അങ്ങനെ വീട്ടിലൊരു പണിയില്ലാതിരുന്ന സമയത്താണ് നേരെ ഒരു പ്ലാൻ വന്നത് ബ്രൈമൂർ എന്ന് വിടാന്ന്. അങ്ങനെ നേരെ വണ്ടി എടുത്ത് ഒറ്റ പോക്കായിരുന്നു. നേരെ നന്ദിയോട് വഴി അതായത് കാണുന്നത് നന്ദിയോടാണ്. അവിടെ നിന്ന് നേരെ പോയി പാലോട് വഴി നേരെ നമ്മൾ ബ്രൈമൂറിലേക്ക് വിടുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എഫക്റ്റൊക്കെ നമ്മുടെ വീഡിയോയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എത്തിയേക്കുന്നത് മങ്കയം ഭാഗത്താണ്. മങ്കയത്താണ് പിന്നെ നമുക്ക് ബ്രൈമൂർ പോകാനുള്ള ടിക്കറ്റൊക്കെ എടുക്കേണ്ടത്. ടിക്കറ്റ് 4 പേർക്കും കാറിനും കൂടെ ചേർത്തിട്ട് 190 രൂപയാണ് ആവുന്നത്. നേരെ പോയി നമുക്ക് ആദ്യം വെള്ളച്ചാട്ടം കാണാമെന്നാണ് വിചാരിച്ചത്. പിന്നീട് പോയ സമയം താമസിച്ചതുകൊണ്ട് അവിടെ കയറാണ്ട് നേരെ വിട്ടത് നമ്മൾ ബ്രൈമൂർ എസ്റ്റേറ്റിലേക്കായിരുന്നു. ഈ സംശയം ഉണ്ടായിരുന്നു താമസിച്ചതുകൊണ്ട് അവിടെ കയറാൻ പറ്റുമോയെന്ന്. എന്നാലും കയറാൻ പറ്റി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എസ്റ്റേറ്റിലേക്ക് പോകാനായിട്ട് 200 രൂപയാണ് ആവുന്നത്. അപ്പോൾ എസ്റ്റേറ്റിലേക്ക് കയറാണ്ട് ഞങ്ങളത് പുറത്ത് നിന്ന് തന്നെ കണ്ടിട്ട് അവിടെ നിന്ന് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ ചെറിയൊരു തണുപ്പും ചെറിയ കോടയും മഴയും എല്ലാം ഉള്ളത് കൊണ്ട് കുഞ്ഞിന് അധികം നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നുള്ള വ്യൂസൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കോട ഇറങ്ങിയ സമയമായിരുന്നു, ഭയങ്കര വ്യൂ ആയിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ പിന്നെ വന്നത് വെള്ളച്ചാട്ടം കാണാനായിട്ടായിരുന്നു. അടിപൊളി സ്ഥലമാണ്, നല്ല രസമുണ്ട്. അധികമൊന്നും കാണാനില്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലമുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ അവിടെ കുറച്ചൊക്കെ അടിച്ച് പൊളിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോയി. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ പോകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലതുപോലെ മഴ പെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ചെറിയ തെന്നുണ്ടാവും, പായലൊക്കെ ഉണ്ടാവും. അപ്പോൾ സൂക്ഷിച്ച് പോവുക. വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നമുക്കിവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റത്തില്ല, അത് മാത്രമേ ഞാൻ നോക്കിയിട്ടൊരു പ്രശ്നമായിട്ടുള്ളൂ. ഞങ്ങളിന്നലെ പോയപ്പോൾ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അല്ലെങ്കിലും അവിടെ കുറച്ച് അപകടങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് അവിടെ ആരും ഇറങ്ങാൻ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ചോദിച്ച സമയത്ത് അവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. എന്താ പറയുക, ഒന്ന് ഇറങ്ങി കുളിക്കാൻ ആർക്കും തോന്നും കേട്ടോ. എനിക്കും തോന്നിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലി ഉള്ളത് കൊണ്ടും പിന്നെ അവിടെ ഇറക്കാത്തത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റില്ല. എന്തായാലും മൊത്തത്തിൽ ഞങ്ങളവിടെ ഒരു നല്ല രസമുണ്ടായിരുന്നു. വൈകിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 5 മണി 6 മണി വരെയൊക്കെ അവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. 4 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് ശേഷം അവിടെ കയറ്റി കൊടുത്തില്ല. 5 മണിക്ക് ശേഷമാണ് തോന്നുന്നത് കയറ്റി. അപ്പോൾ